കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 6ഉം 7ഉം അധ്യായങ്ങള് ഇന്നലെ കണ്ടു. ഏഴാം അധ്യായത്തിന്റെ പുനരവലോകനം. ദേവതയെ ആരാധിക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. വളരെ വികാരാധീനനായി കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. ലൗല്യം ആൻഡ് ലാലസാമയി എന്നിവയുടെ പ്രാധാന്യം അതൊന്നും നമ്മൾ ചർച്ച ചെയ്തില്ലല്ലോ. ഭക്തിരസാമൃത സിന്ധുവിനെ പരാമർശിച്ചുകൊണ്ട് ഒരാളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളോടുള്ള ഉചിതമായ മനോഭാവം വിവരിച്ചു. ദക്ഷിണേന്ത്യൻ ബ്രാഹ്മണന്റെ ഉദാഹരണത്തിൽ നിന്ന് എടുത്ത പൊതു തത്വങ്ങൾ ചർച്ച ചെയ്യും. വ്യക്തിപരമായി എങ്ങനെ പ്രയോഗിക്കാം. അതീന്ദ്രിയ സേവനത്തിന്റെ വശം. സാധനാ ഭക്തിയുടെ 64 ഇനങ്ങൾ വരുന്നത് അധ്യായം 6 മുതൽ 13 വരെയാണ്. 64 ഇനങ്ങളില് 1 മുതൽ 20 വരെ പ്രാഥമികമാണ്. 44 എണ്ണം അധിക ഇനങ്ങളാണ്. അതിൽ തന്നെ 1 തൊട്ട് 10 വരെ പ്രവൃത്തി ചെയ്യേണ്ടത്, 11 തൊട്ട് 20 വരെ നിവൃത്തി ചെയ്യേണ്ടാത്തത്, പിന്നെ 21 മുതൽ 59 വരെ സാധനയിലെ ഇനങ്ങള്, പിന്നെ 5 എണ്ണം സാധനയിലെ ഏറ്റവും ശക്തമായ ഇനങ്ങള്. 64 ഇനങ്ങൾ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. 6-ാമത്തേല് ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം അവലോകനം. 64 എണ്ണത്തിന്റെ അവലോകനം ഉണ്ട്. 7-ല് ഭക്തി തത്വങ്ങൾ സംബന്ധിച്ച തെളിവുകൾ 1 മുതൽ 18 വരെ അധ്യായങ്ങളില്. ഒഴിവാക്കേണ്ട കുറ്റങ്ങള് 19-ാമത്തെ അധ്യായത്തില്. ഇത് അധ്യായം അല്ല കേട്ടോ, ഇതിവിടെ പറയണത് നമ്പറാണ്. 64-ലുള്ള നമ്പറുകളാണ് ഇവിടെ പറയണത്. 20 മുതൽ 42 വരെ. അതീന്ദ്രിയ സേവനത്തിന്റെ വശങ്ങൾ 47 മുതൽ 53 വരെ. അതീന്ദ്രിയ സേവനത്തിന്റെ കൂടുതൽ വശങ്ങൾ 54 മുതൽ 59 വരെ. 60 മുതൽ 64 വരെ ഭക്തി സേവനത്തിന്റെ 5 ശക്തമായ രൂപങ്ങൾ. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭക്തി സേവനത്തിന്റെ നിയന്ത്രണ തത്വം നമുക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കണമെന്ന് അനുശാസിക്കുന്നു. അവ എങ്ങനെ ഉപയോഗിക്കാം എന്ന് മുകളിൽ പറഞ്ഞ 64 ഇനങ്ങളിൽ കൃത്യമായിട്ട് വിവരിച്ചിരിക്കുന്നു. സാധനാ ഭക്തിയിൽ വർണ്ണാശ്രമ ധർമ്മം. ശ്രീമദ് ഭാഗവതം 11:29 ഭഗവാൻ തന്നെ ഇപ്രകാരം പറയുന്നു: എന്റെ ലീലകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാൻ സ്വമേധയാ താല്പര്യം വളർന്നിട്ടില്ലാത്തിടത്തോളം കാലം
വർണ്ണ ആശ്രമ നിർദ്ദിഷ്ട കടമകൾ നിർവഹിക്കണം. കൃഷ്ണാവബോധം വികസിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഈ കാര്യങ്ങളെല്ലാം ശുപാർശ ചെയ്യുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. അതാണ് അധ്യായം 8 ആദ്യമായിട്ട് പറയുന്നത്. 32 കാര്യങ്ങള്, 32 അരുതുകളുടെ പട്ടിക. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹ പുരാണത്തിൽ പറയുന്നത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വായിക്കൂ 8ാമത്തെ അധ്യായത്തിലെ ആദ്യം. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവ ആഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 5. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി, ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസവും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്കും 30 ദിവസങ്ങളും ആകുന്നു. 6. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. 7. ശ്രീകൃഷ്ണന്റെ മുൻപിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. അതായത് ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വയ്ക്കാൻ, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. 8. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. 9. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. 10. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. 11. വിഗ്രഹത്തിന്റെ മുന്നിൽ വച്ച് പ്രസാദം സ്വീകരിക്കരുത്. 12. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. 13. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. 15. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂകി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. 16. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാകുകയോ അരുത്. 17. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 18. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. 19. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. 20. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. 21. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. 22. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. 23. വിഗ്രഹത്തിന്റെ മുൻപിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്. 24. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. അതായത് ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ. ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. 26. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. 28. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. 29. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. 30. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. 31. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. 32 അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. മതിയോ മാതാജി? അടുത്ത ആൾ വായിച്ചാൽ മതി. അപ്പൊ 32 എണ്ണം ഇപ്പോ പറഞ്ഞു, രൂപഗോസ്വാമി പറഞ്ഞു. കൂടാതെ വരാഹ പുരാണത്തിൽ നിന്നുള്ള കാര്യങ്ങള് ഇനി പറയുന്നത്. അതാരാ വായിക്കുക? വായിക്കൂ.
1. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. 2. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. 3. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. 4. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുകയെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുൻപിൽ സമർപ്പിക്കരുത്. 5. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത വഞ്ചിക്കരുത്. 6. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. 7. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർപ്പിക്കരുത്. 9. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. 10. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 11. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. 12. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. 13. മുഷിഞ്ഞതോ ചുവപ്പ് നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 14. മൃതദേഹം കണ്ടതിനു ശേഷം അമ്പലത്തിൽ കയറരുത്. 15. അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്. 16. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. 17. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. 18. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. 19. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. 20. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. 21. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. 22. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. 23. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. 24. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. 25. വൃത്തിഹീനമായ സ്ഥലത്ത് കുഴിച്ചിരുന്ന പൂക്കൾ അർപ്പിക്കരുത്. 26. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വരിപ്പോ ഉണ്ടായിരിക്കണം. 27. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. 28. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. 29. കയ്യും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയൊക്കെ അരുതുകളാണ് നമ്മൾ പാലിക്കേണ്ടത്. വൈഷ്ണവനല്ലാത്ത ഒരാൾ പാചകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കാൻ പാടില്ല എന്നാണ്. ഭക്തിഹീനന്റെ മുമ്പിൽ വെച്ച് ആരാധന നടത്തരുത്. അങ്ങനെ അരുതാത്ത കാര്യങ്ങൾ ഇനിയും ഉണ്ട് അനവധി. ഭക്തിയുത സേവനത്തിന് വന്നു കൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതാക്കാനാണ് ആദ്യം ഗണപതിയെ പൂജിക്കണം എന്ന്. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി. അപ്പൊ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നാണ് അങ്ങനെ ആണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം എന്നാണ്. നഖം കൊണ്ടോ വിരലുകൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ പിന്നെ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകൾ ഇനിയും ഉണ്ട്. ഭഗവാനെ സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ചു കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണ് ഇടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണം ഉണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങളാണ് ഇതൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം എന്നാണ്. ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ, അവൻ ജീവിതം മുഴുവൻ കർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിലും ഭഗവാൻ പൂർണ്ണമായിട്ട് സംരക്ഷിക്കും. ഭഗവാന് കീഴടങ്ങണം, അല്ലെ? ശരണാഗതി ചെയ്യണം. അങ്ങനെയാണ് പത്മപുരാണത്തിൽ പറയണത്. ഭഗവാനിൽ ആത്മാർപ്പണം നടത്തുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരും എന്നാണ്. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ആ മന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കുന്നതാണ്. തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്കോ ഒട്ടും മോചനം ഉണ്ടാവില്ല താനും. തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ 93-ാമത്തെ പേജിൽ വായിക്കൂ. ഹരേ കൃഷ്ണ. തിരുനാമ ജപത്തിനെതിരായുള്ള അപരാധങ്ങൾ ഇനി പറയുന്നു. 1. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ.
2 ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്നും സ്വതന്ത്രമാണെന്നോ കരുതുക. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന് വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. 3 ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ. 4 വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെയോ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെയോ ദൂഷിക്കുക. 5 ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികമെന്ന് കരുതുക. 6 ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. 7 ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. 7 ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. അതായത് ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരും എന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. 8 മംഗളദായകമായ അനുഷ്ഠാനമായ വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുക. 9 അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കുക. അതായത് തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശയായ ശക്തി വിശേഷത്തെക്കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് അത് സർവാതിശയായി മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അക്കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. 10 ഇക്കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അല്ലെ, നാമാപരാധങ്ങൾ പറഞ്ഞു. പഞ്ചാംഗ ഭക്തി ഏതാ? പഞ്ചാംഗ ഭക്തി നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കണ്ടു. ഏതാണെന്ന് പറയാൻ പറ്റുമോ? മൂർത്തി ആരാധന, മൂർത്തി ആരാധന, അത് ഭക്തരുമായിട്ടുള്ള സംസർഗം, പിന്നെ മധുരവാസം അല്ലെ, മധുരവാസം, പിന്നെ സങ്കീർത്തനം, അതെ, ഭാഗവത ശ്രവണം. അതാണ് പ്രധാനപ്പെട്ടത്. 64 ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൂടാതെ 64 ഏറ്റവും ആദ്യം പറഞ്ഞ 3 വളരെ പ്രധാനമായത് അതേതായിരുന്നു? ഗുരുപാദാശ്രയം, ദീക്ഷ, ഭക്തിയുത സേവനം. 3. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഇനത്തിലെ ഭക്തി സേവനത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുക. ഭക്തി രസാമൃത സിന്ധുവിലെ പ്രസ്താവനകൾ പരാമർശിക്കുക. നിങ്ങളുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഒരു ഗ്രൂപ്പ് അംഗത്തെ ഇവിടെ ഉണ്ടല്ലോ. ഭാഗവതം കേൾക്കുക, ഭക്തനെ സേവിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, മധുരയിൽ താമസിക്കുക. പഞ്ചാംഗ ഭക്തി ഈ 5 തത്വങ്ങളുടെ ശക്തി വളരെ അത്ഭുതകരവും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. അവരിൽ വിശ്വാസമില്ലെങ്കിൽ പോലും കുറ്റബോധമില്ലാത്ത ഒരു വ്യക്തിക്ക് അവരുമായി അല്പം ബന്ധപ്പെടുന്നതിലൂടെ കൃഷ്ണനോടുള്ള തന്റെ നിഷ്ക്രിയമായ സ്നേഹം ഉണർത്താൻ കഴിയും. 8ന്റെ ലക്ഷണങ്ങൾ എന്താ? സാധനാ ഭക്തിയുടെ 64 ഇനങ്ങൾ അവലോകനം ചെയ്തു. ഭക്തി സേവനത്തിന്റെ 5 ശക്തമായ രൂപങ്ങളുടെ പ്രാധാന്യം ചർച്ച ചെയ്തു. സാധനാ ഭക്തിയുടെ പ്രസക്തി ചർച്ച ചെയ്തു. വർണ്ണാശ്രമ ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, യുക്ത വൈരാഗ്യ തത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന പ്രതിപാദരുടെ ദൗത്യത്തിന്റെ വശങ്ങൾ. ഭഗവാനോടുള്ള സേവന മനോഭാവം വളർത്തിയെടുക്കാൻ ഒരാളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇതൊരു കുറ്റവുമില്ലാതെ ജപിക്കാൻ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ശിഷ്യനെ സേവനം ചെയ്യാനും അതേസമയം ഹരേകൃഷ്ണ മന്ത്രം ചോദിക്കാനും പരിശീലിക്കുന്നു.
ഒരാൾ സ്വതസിദ്ധമായ സേവന മനോഭാവം വികസിപ്പിച്ചെടുത്താലുടൻ മഹാമന്ത്രത്തിലെ വിശുദ്ധ നാമങ്ങളുടെ ദിവ്യ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. സേവന മനോഭാവം വേണം. ഭഗവാനെ സേവനം ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവണം. എട്ടാമത്തേൽ നമ്മളപ്പോ വൈഷ്ണവനാണ് എന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം എന്നാണ്. എങ്കിലാണ് അതിവേഗത്തിൽ നമുക്ക് ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കുള്ളൂ. വൈഷ്ണവൻ പാലിക്കേണ്ട അനുഷ്ഠാന വിധികളെ കുറിച്ചും ചെയ്യരുതാത്തവയെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞത്. ഇനി 9-ാം അധ്യായം ഭക്തി തത്വത്തെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ദൈവദൂഷണം. ഭഗവാനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാം. രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. എന്താല്ലേ? അപ്പൊ നമ്മള് ആരെങ്കിലും എവിടെ വെച്ചിട്ടെങ്കിലും ഭക്തന്മാരെയോ അതല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചോ ഒക്കെ മോശമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കേട്ടിട്ട് അവർക്ക് യെസ് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് സ്ഥലം വിട്ടുപോകുക. അല്ലെങ്കിൽ പിന്നെ അത് തർക്കിച്ച് ജയിക്കാനും സ്ഥാപിക്കാനും ഉള്ള കഴിവുണ്ടാവണം. അങ്ങനെ കഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടം വിട്ട് പോകണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആർജിച്ച പുണ്യം അല്ലെ അതെല്ലാതും നഷ്ടപ്പെട്ടു പോകും എന്നാണ്. ദൈവനിന്ദ. എല്ലാ പുണ്യപ്രവർത്തനങ്ങളും നഷ്ടപ്പെടും ദൈവനിന്ദ കേട്ടുകൊണ്ടിരുന്നാൽ പോലും. 9-ാം അധ്യായത്തിലെ 2-ാം പാരഗ്രാഫ് വായിക്കോ? ഹരേ കൃഷ്ണ മാതാജി. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിലെ ഒരു ശ്ലോകത്തിലെ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതാനും. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ പ്രഭു ശ്രീ നിത്യാനന്ദനെ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നു കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗായിയെയും മതായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ പ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്നു വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭു കരുണാവതാരമായിരുന്നു അല്ലെ? ആയുധം പോലും എടുക്കില്ല. പക്ഷേ ജഗായി മതായി നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചു എന്ന് കണ്ടപ്പോൾ അവരെ ശിക്ഷിക്കാൻ തയ്യാറായി അല്ലെ? അപ്പൊ അതാണ് ഭഗവാനെയോ ഭക്തരെയോ നിന്ദിക്കണം, അവരോട് നമ്മളും എതിർക്കണം. അതല്ല അതിന് കഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടം വിട്ട് പോകണം. അപ്പോൾ ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യനായിട്ട് അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുക, മരിക്കണം എന്നൊക്കെയാ പറയണേ. ഇത് രണ്ടും സാധ്യമാവണില്ലെങ്കിലോ ആ സ്ഥലം വിട്ടു പോവുകയാണ് വേണ്ടത്. അപ്പൊ പറഞ്ഞത് ഒന്നും ചെയ്യണില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. അയാൾ ഒരു ഭക്തനല്ല എന്ന് വേണം കരുതാൻ. ഈ 3 കാര്യങ്ങൾ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നുകിൽ വാദിച്ച് തോൽപ്പിക്കണം, അല്ലെങ്കിൽ ജീവൻ പോലും ഉപേക്ഷിക്കണം, അതല്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോകണം. ഇത് 3ഉം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭക്തിയില് അയാൾ താഴ്ന്നുപോയി എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഹരേ കൃഷ്ണ. തിലകവും തുളസിമാലയും ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. തിലകവും തുളസിമാലയും.
വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ മോടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദ, പത്മങ്ങൾ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവയുള്ളവർ വിഷ്ണു ഭക്തന്മാരെന്ന് മനസ്സിലാക്കണം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടമെല്ലാം വൈകുണ്ഠ തുല്യമാണ്. സ്കന്ദപുരാണത്തിലും ഇതുപോലുള്ള പരാമർശമുണ്ട്. തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. മൃത്യുദേവതയുടെ കിങ്കരന്മാരാണ് യമദൂതന്മാർ. പാപികളെ ശിക്ഷിക്കുന്നത് യമനാണ്. വൈഷ്ണവരെ ഒരിക്കലും യമകിങ്കരന്മാർ സമീപിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിള മോക്ഷത്തിൽ വൈഷ്ണവരെ ഒരിക്കലും സ്പർശിച്ചു പോകരുതെന്ന് യമരാജൻ കിങ്കരന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതായി പ്രസ്താവമുണ്ട്. യമന്റെ അധികാര പരിധിക്കപ്പുറത്താണ് വൈഷ്ണവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ തിലകവും തുളസിമാലയും വളരെ വിശേഷപ്പെട്ടതാണ് അല്ലെ? അതെപ്പോഴും ഭക്തര് ധരിക്കും. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവപാപങ്ങളിൽ നിന്ന് വിമുക്തനാക്കപ്പെടും. മരണശേഷോ അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും. ഭഗവാനുമൊത്ത് ജീവിക്കാൻ സാധിക്കും. വ്രജഭൂമിയിലൊക്കെ വൃന്ദാവനത്തിലൊക്കെ കാണാം അല്ലെ? നെറ്റിയിലും എല്ലായിടവും ഇങ്ങനെ രാധേ രാധേ എന്നൊക്കെ എഴുതിയിട്ടുള്ള ധാരാളം ഭക്തരെ നമുക്ക് കാണാൻ സാധിക്കും. പൂമാലകൾ സ്വീകരിക്കൽ ആരാ വായിക്കുക? ഒന്ന് വായിക്കൂ. പൂമാലകൾ സ്വീകരിക്കൽ വിഗ്രഹത്തിൽ ചേർത്ത പൂമാല സ്വീകരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. ഭഗവത് കൃഷ്ണൻ പറയുന്നു, പൂക്കൾ, പൂമാലകൾ, വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിക്കലും ആസ്വദിക്കലുമായ എല്ലാ ശാസ്ത്രങ്ങളും അങ്ങയുടെ ഉച്ചിഷ്ടം ഞാൻ ഇരിക്കുന്നു. ഞാൻ അങ്ങയുടെ തെറ്റിൽ മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്ന ഇല്ലെന്ന് ഈ ഉറപ്പുണ്ട്. തിലകമോ ഗോപീചന്ദനമോ കളഭമോ ശരീരമാകുന്നവനും കൃഷ്ണന് ചാർത്തിയ പൂമാല അണിയുന്നവനും ഒരിക്കലും ഭൗതിക ശക്തിയുടെ മായയ്ക്ക് കീഴ്പ്പെടേണ്ടി വരില്ലെന്ന് തീർച്ചയായും. അങ്ങനെയുള്ളവർക്ക് ഭരണ സമയത്ത് യമദൂതന്മാരുടെ വിളി കേൾക്കേണ്ടിവരികയുമില്ല. വൈഷ്ണവ തത്വങ്ങൾ മുഴുവൻ അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളിൽ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഹരേ കൃഷ്ണ. അപ്പൊ തിലകവും മാലയൊക്കെ ധരിക്കണവർക്ക് മായയെയും പേടിക്കണ്ട അല്ലെ? യമദൂതന്മാരെയും പേടിക്കണ്ട, മായയെ പോലും നമുക്ക് പേടിക്കേണ്ടതില്ല. പിന്നെ ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നവർക്കോ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഉയർത്തപ്പെടുകയാണ് ചെയ്യണേ. സ്കന്ദപുരാണത്തിലെ ബ്രഹ്മാവ് നാരദനോട് പറയുന്നുണ്ട്, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് ക്രമേണ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മോചനം നേടും, പാപങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും എന്നാണ്. ഇപ്പോൾ നമ്മളിപ്പോ നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? തിലകം തൊടണം, കണ്ഠിമാല ധരിക്കണം എന്നൊക്കെ. അതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ അതൊക്കെ അനുവർത്തിച്ചു വരികയാണ് ചെയ്യണത്. ഇനി അടുത്തത് വായിക്കോ? വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മതാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വയ്ക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ഭാഗ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിച്ചു കൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. ഇതേ ഗ്രന്ഥത്തിൽ തന്നെ നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു, പരമാനന്ദത്തിന്റെ ബാഹുപ്രകടനമായി ബാഹ്യ പ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. കൈകൊട്ടിയാൽ പക്ഷികളെ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ, അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന് മുൻപ് കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതിനു വേണ്ടിയാലേ ഭക്തരൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോയാല് അവിടെ വിഗ്രഹത്തിന് മുമ്പില് നൃത്തം വെക്കുന്നത്. അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പാപങ്ങളൊക്കെ പറന്നു പോവാണ് ചെയ്യണേ.
ഇപ്പൊ കൈകൊട്ടിയാൽ കൂട്ടം കൂട്ടമായിട്ട് പറപ്പിക്കാൻ പറ്റും പക്ഷികളെ. അതേപോലെയാണ് കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പില് കൈകൊട്ടി നൃത്തം ചെയ്യുമ്പോൾ എല്ലാ പാപങ്ങളെയും നമുക്ക് പറപ്പിച്ചു കളയാൻ സാധിക്കും എന്നാണ്. വിഗ്രഹത്തിന് മുമ്പിൽ ആദരപൂർവം പ്രണമിക്കണം എന്നാണ്. ആദരവ് പ്രകടിപ്പിക്കുന്നതിന് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുമ്പിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെയുള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സദ്ഫലങ്ങളൊക്കെ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഭൂമിയിൽ ജനിക്കണം. എന്നാലോ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ച ആൾക്ക് ഒരിക്കലും പിന്നെ ഭൂലോകത്തേക്ക് മടങ്ങേണ്ടി വരില്ല, നേരെ കൃഷ്ണധാമത്തിലെത്തും. ഇപ്പൊ പ്രണമിക്കലിന്റെ പ്രാധാന്യം എത്ര വലുതാണ് അല്ലേ? അപ്പോ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ വീട്ടിലാണെങ്കിൽ, ഇപ്പൊ ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലെ പൂജാമുറിയോ അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് നമസ്കരിക്കാം. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കണം. ഭഗവാന്റെ രഥയാത്രാ വേളയിലൊക്കെ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകും. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നുണ്ട്. പിന്നെ വിഗ്രഹത്തെ അനുഗമിക്കല്. സമാനമായ ഒരു പ്രസ്താവം ഭവിഷ്യപുരാണത്തിലും ഉണ്ട്. ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുമ്പിലോ പിന്നിലോ അതോടുകൂടെയോ ഒക്കെ അനുയാത്ര ചെയ്താല് അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. വെറുതെ അല്ല അല്ലെ ജഗന്നാഥ രഥയാത്രയുടെ കൂടെയൊക്കെ ഇത്രയും തിരക്ക്. ലോകത്തുനിന്ന് എല്ലായിടത്തുനിന്നും ആളുകൾ വരും എന്നാണ് രഥയാത്രയുടെ കൂടെ രഥം വലിക്കാനും മുന്നിലോ പിന്നിലോ ഒക്കെ യാത്ര ചെയ്യാനായിട്ട്. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? ദൈവനിന്ദയുടെ നമ്മൾ നോക്കിയില്ലേ, എല്ലാ പുണ്യപ്രവർത്തനങ്ങളും നഷ്ടപ്പെടും. മരം പോലെ കൂടുതൽ ചെയ്യുന്നു. വിനീതവും ജഗായോടും മതായോടും ദേഷ്യപ്പെട്ടു. എതിർ കക്ഷിയെ തോൽപ്പിക്കുക, ജീവിതം ഉപേക്ഷിക്കുക. 3 കാര്യങ്ങൾ ചെയ്യണം അല്ലെ? നിന്ദയുള്ള സ്ഥലത്ത് നമ്മൾ ഉള്ളപ്പോ എതിർ കക്ഷിയെ തോൽപ്പിക്കാൻ കഴിയണം, അല്ലെങ്കിൽ ജീവിതം ഉപേക്ഷിക്കുക, സ്ഥലം വിട്ടു പോവുക. 3-ൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. പിന്നെ തിലകം, തുളസി മുത്തുകള്, അതൊക്കെ. വൈകുണ്ഠം പോലെ നല്ല സ്ഥലം ഉണ്ടാക്കുക. യമദൂതര് വരില്ല. മരണശേഷം നേരിട്ട് കൃഷ്ണലോകത്തിലേക്ക് പോകാൻ പറ്റും. പിന്നെന്താ? പുഷ്പമാലകൾ സ്വീകരിക്കുമ്പോ മായ കീഴടക്കില്ല അല്ലെ? ദ്രവ്യത്തിന്റെയും രോഗങ്ങളുടെയും പ്രതികരണങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവും. ദൈവത്തിന് മുന്നിൽ നൃത്തം ചെയ്യുമ്പോ പാപമാകുന്ന പക്ഷികളൊക്കെ പറന്നു പോകും. ബൗവിങ് ഇൻ ഓണർ ഓഫ് ഡീറ്റി, ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുമ്പോഴ് മഹത്തായ ആചാരവും മറ്റൊരാൾ ദൈവത്തെ വണങ്ങുന്നതും തുല്യമല്ല. കാരണം രണ്ടാമത്തേത് വീണ്ടും ജനിക്കില്ല. ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തത് കൊണ്ടല്ല കാര്യം. ഭഗവാന്റെ മുമ്പില് പ്രണമിച്ചു കഴിഞ്ഞാല് അയാൾക്ക് പിന്നെ ജനനമില്ല. അപ്പൊ ഭഗവാനെ സ്വീകരിക്കാൻ എഴുന്നേറ്റ് നിൽക്കണം അല്ലെ? അതുപോലെ രഥയാത്രയുടെ കൂടെ നമ്മള് യാത്ര ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പിന്നെ നമുക്ക് ജനിമൃതികൾ ഉണ്ടാവില്ല. ക്ഷേത്രത്തിലേക്കോ നമ്മൾ വായിക്കാൻ പോണേ ഉള്ളൂ. 99-ാമത്തെ പേജിൽ വായിക്കോ? വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. കൃഷ്ണക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ടുള്ള ഗുണത്തെക്കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൃന്ദാവനം, മധുര, ദ്വാരക എന്നിവിടങ്ങളിലത്തെ സമ്പ്രദായം എല്ലാം ഭക്തന്മാരും ആ പുണ്യ മേഖലകളിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു എന്നതാണ്. ഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്താൽ ഉത്തേജിതരായ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. പെറ്റുവീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവനും ബദ്ധാത്മാക്കൾ മാറുന്നു.
ബദ്ധാത്മാക്കൾ മറന്നു പോകുന്നു. എന്തൊരു എന്തൊരു വേദനാകരവും ഭീകരവുമായ അനുഭവമാണത്. ഈ ഭൗതികാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാവബോധത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മമെന്ന കപടാവസ്ഥയിൽ നിന്നും വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ അതാണ് ഏകമാർഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിലെ ഭക്തിയുത സേവനത്താലെ ഉത്തേജിതരായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ നമ്മൾ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ജനിമൃതികളില്ല എന്നാണ്. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുക. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്നയാളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാൻ കഴിയും. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നതാണ്. ഭൗതിക അസ്തിത്വം ഹേതുവായ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ ചുറ്റിസഞ്ചാരം നടത്തുകയാണ്. ഇതിനൊരു പരിഹാരം എന്താണ്? ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വെക്കുക എന്നുള്ളതാണ്. ഇനി അർച്ചന. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കുക, അതാണ് അർച്ചന. ശരീരമല്ല, ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. ഇപ്പൊ കൃഷ്ണന്റെ സുഹൃത്തായ സുദാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറയണതാണ്, സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധ ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ ഇവയൊക്കെ കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരും. അപ്പൊ നമ്മൾ എന്തേ ചെയ്യേണ്ടു? കൃഷ്ണനെ ആരാധിക്കുക, അല്ലെ? അത് ചെയ്താല് നമുക്ക് പിന്നെ എല്ലാ സമൃദ്ധികളും സർവലോകാധിപത്യവും സുഖസമൃദ്ധി ഐശ്വര്യങ്ങളും എല്ലാം നമുക്ക് ലഭ്യമാവും എന്നാണ്. അപ്പൊ എന്തുകൊണ്ടാ സുദാമ ഇങ്ങനെ മന്ത്രിച്ചത്? ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുദാമയോട് പറയാണ്. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഭക്ഷണം തരണം എന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുദാമാനോട് പറഞ്ഞത്. പക്ഷെ ബ്രാഹ്മണരോ ഒന്നും കൊടുത്തില്ല ചോദിച്ചപ്പോ. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാര് സ്വാദിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങളുമായിട്ട് നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി വന്നു. കൃഷ്ണൻ അവിടെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞ്. വിഷ്ണു രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം വൈകുണ്ഠലോകം എന്ന ദൈവരാജ്യത്തില് പരമാനന്ദം അനുഭവിക്കും എന്ന്. അപ്പൊ നമ്മൾ എന്തേ ചെയ്യണ്ടു? ഭഗവത് ആരാധന, അല്ലെ? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുക. ഇവിടെ എന്താ പറയുന്നത്? ക്ഷേത്രത്തിലേക്കോ ഭൗതിക അസ്തിത്വത്തിന്റെ മരുഭൂമിയിലൂടെ കടന്നു പോകും. അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് മാറ്റും. പ്രദക്ഷിണം ചെയ്യുന്ന ക്ഷേത്രം. ജനനത്തിന്റെയും മരണത്തിന്റെയും പ്രദക്ഷിണം ചെറുക്കാൻ കഴിയും. പ്രപഞ്ചത്തിൽ ഉടനീളം സഞ്ചരിക്കാനും ഗംഗ സന്ദർശിക്കുന്നതിന് തുല്യമാണ്. അർച്ചന ചെയ്താലോ മറ്റെല്ലാ പാതകങ്ങളുടെയും എല്ലാ ഫലങ്ങളും ഇതിലൂടെ ലഭിക്കുമെന്ന് സുദാമ പിറുപിറുക്കുന്നു. വിഷ്ണുവിന്റെ രഹസ്യമുള്ള വൈകുണ്ഠം കിട്ടും. ഭഗവാന് സേവനം നൽകുന്ന ഭഗവത് സേവനം ചെയ്യല്, അത് നമ്മൾ വായിക്കാൻ പോവാണ്. ഒന്ന് വായിക്കൂ. 101 പേജിലെ. ഹരേ കൃഷ്ണ. ഭഗവത് സേവനം ചെയ്യൽ. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു: മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെയായിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരന്റെ സർവാതിശായിയായ രാജ്യം കൈവരും എന്ന് നാരദീയ പുരാണവും പറയുന്നുണ്ട്. അടുത്ത പാരഗ്രാഫ് വായിക്കണോ മാതാജി? വായിച്ചോളൂ. ചുരുക്കത്തിൽ സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ആളുകളെ ക്ഷേത്ര സന്ദർശനത്തിന് പ്രേരിപ്പിക്കുകയും അതുവഴി തിരുനാമങ്ങൾ ജപിച്ചും നൃത്തം ചെയ്തും ദിവ്യാനന്ദം അനുഭവിക്കാൻ അവസരം നൽകുകയും അതുമല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ കേൾക്കുകയും ചെയ്യാൻ ഇത് സഹായകമാകും. ഇങ്ങനെ എല്ലാവർക്കും ദൈവരാജ്യത്തിലേക്ക് സ്വയം ഉയരാൻ അവസരം ലഭിക്കും. മറ്റു തരത്തിൽ പറഞ്ഞാൽ സാധാരണ മനുഷ്യന് പോലും ക്ഷേത്ര ദർശനം കൊണ്ട് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നേടാൻ കഴിയും. പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരുടെ കാര്യം പറയുകയേ വേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവത് സേവനം ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇതിന്റെയൊക്കെ മഹത്വമാണ് പറയണത്, അല്ലെ? ഭാഗവതത്തിലെ മഹാരാജാവായ പൃഥു പ്രജകളോട് പറയാണ്, പതിതരായ ബദ്ധാത്മാക്കൾക്ക്
മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്കൊന്നും ഈ സിദ്ധിയില്ല. കാരണം അവരും ബദ്ധാത്മാക്കളാണ്, നമ്മളുടെ പോലെ തന്നെയാണ് അവരും. അപ്പൊ അങ്ങനെ ഭഗവാനെ പ്രകീർത്തിച്ചിട്ട് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പ്രസ്താവിക്കണത്, ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ട് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാടുക അല്ലെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജനിമൃതി ചക്രത്തിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കും എന്നാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങള്, ഗുണഗണങ്ങള്, രൂപം ഇതൊക്കെ ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനം. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനും സങ്കീർത്തനം തന്നെയാണ് പറയാ. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തിന് വിഷ്ണു ധർമ്മം പറയണത്, രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ വേരോടെ പിഴുതു കളയാൻ തക്ക വിധത്തിൽ മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ പിന്നെ നമുക്ക് പാപങ്ങളൊന്നും അവശേഷിക്കില്ല അല്ലേ. അപ്പൊ അതാണ് വസ്തുത. ചൈതന്യ ചരിതാമൃതത്തിൽ പറയാണ്, കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അപ്പം നാമജപത്തിന്റെ മഹത്വം അല്ലെ, പാപിക്ക് അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്നാലോ കൃഷ്ണൻ എന്ന് ഒറ്റത്തവണ ഉച്ചരിക്കുമ്പോൾ തുടച്ചു നീക്കാനാവാത്ത അത്ര പാപം ചെയ്യാൻ അയാൾക്ക് സാധിക്കുകയില്ല. ഒരു പാപി ആയാൽ പോലും അല്ലെ, ഒരു നാമം, ഒരു കൃഷ്ണൻ എന്നുള്ള നാമം കൊണ്ട് തുടച്ചു നീക്കാൻ കഴിയണ ആ പാപത്തിന്റെ അത്രയൊന്നും അയാൾക്ക്, എത്ര പാപിയാണെങ്കിലും അയാൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. 103 രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കുവോ? മഹാരാജാവായ പ്രഹ്ലാദൻ ഭഗവാനോട് പറയുന്നു, ഭാഗവതം 12:7-18 ഇങ്ങനെ 7:18 ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തിയെ എന്നെ അങ്ങയുടെ നിലയിലേക്ക് ഉയർത്തണമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ഏറ്റവും ആരാധ്യനായ മൂർത്തി. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാധികാരിയാണ്. അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസത്തെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതികാസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. മതി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തനായാ മതിയില്ലേ. ഭക്തന് പിന്നെ ഒരു പാപം, എത്ര കോടി ജന്മങ്ങളില് പാപം സഞ്ചയിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെ, സഞ്ചിത പാപം ഉണ്ടെങ്കിലും അതൊക്കെ ഒരു ഭക്തൻ നാമജപത്തിലൂടെ അതിനെയൊക്കെ കത്തിച്ചു കളയും എന്നാണ്. ഭഗവാന്റെ പ്രവർത്തികൾക്കൊക്കെ ഉദാഹരണം ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദമുനിയുടെ നാരദ പഞ്ചരാത്രം, ശുകദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇതൊക്കെ പാടി കേൾക്കുന്നവന് പിന്നെ ഭൗതിക മാലിന്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല അല്ലെ. അതൊക്കെ എളുപ്പത്തില് മുക്തമാവും അതിൽ നിന്ന്. ഈ ഭഗവത് ഗാനങ്ങൾ കേൾക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലെ, ഒരു പണച്ചെലവില്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് വന്നതാണ് ഈ ഗാനങ്ങളൊക്കെ. ആളുകൾ ഇന്നും അതിന്റെ സദ്ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരദമുനി ശിഷ്യനായിട്ടുള്ള വ്യാസദേവനോട് പറയുന്നുണ്ട് ഭാഗവതത്തില്, പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അവർക്ക് എന്തേ വേണ്ടൂ? ഭക്തന്മാരുമായിട്ട് സംഘം വേണം, പിന്നെ ഭഗവത് സങ്കീർത്തനം ചെയ്യാനുള്ള അവസരം വേണം. ജീവാത്മാക്കളുടെയൊക്കെ ആത്യന്തിക പ്രവർത്തനം ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതും ആണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെയാ എഴുതിക്കണേ? അർച്ചന ഫലങ്ങൾ, മറ്റെല്ലാ പാതകങ്ങളുടെയും എല്ലാ ഫലങ്ങളും ഇതിലൂടെ ലഭിക്കുമെന്ന് സുദാമ പിറുപിറുക്കുന്നു. പിന്നെ ഭഗവാന് സേവനം നൽകുക, രാജാവിനെ സേവിക്കുന്നത് പോലെ നമ്മൾ ഭഗവാനെ സേവിക്കണം. സമ്പന്നരായ ആളുകൾ ക്ഷേത്രങ്ങൾ പണിയുകയും സേവിക്കുകയും വേണം അല്ലേ.
പണമുള്ളവർക്ക് ക്ഷേത്രം പണിത ധാരാളം ഭക്തർക്ക് അവിടെ വന്നിട്ട് ഭഗവാനെ ആരാധിക്കാം, പ്രണമിക്കാം, അല്ലെ, മുമ്പിൽ നൃത്തം ചെയ്യാം. അങ്ങനെ അവരുടെ പാപങ്ങളൊക്കെ ക്ഷയിപ്പിക്കാൻ പറ്റും. പാടുന്നു 32, 33, 34 എന്നിവ. ജപിക്കാനുള്ള 3 വഴികളാണ് ആലാപനം, സങ്കീർത്തനം, ജപം. ശിവന്റെ പ്രാർത്ഥനയേക്കാൾ കൃഷ്ണൻ ഇതിനെ വിലമതിക്കുന്നു. ലിംഗപുരാണം പറയുന്നുണ്ട്. എത്ര പാപം ചെയ്തവരാണെങ്കിലും ഒരു പ്രാവശ്യം ഒരു നാമം, കൃഷ്ണൻ എന്നുള്ള നാമം മതി, അല്ലേ? സങ്കീർത്തനം. ഏതൊക്കെ തരം സങ്കീർത്തനം ഉണ്ട്? നാമസങ്കീർത്തനം, ലീലാ സങ്കീർത്തനം, ഗുണസങ്കീർത്തനം. അപ്പോൾ നാമസങ്കീർത്തനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പാപങ്ങളെ പ്രതിരോധിക്കാൻ കഴിയണതാണ് നാമസങ്കീർത്തനം. ലീലാ സങ്കീർത്തനോ, സിംപ്ലി ബൈ ഹിയറിംഗ് ഓൾ മെറ്റീരിയൽ കണ്ടാമിനേഷൻ വിൽ ബി ഗോൺ. എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീക്കാൻ സാധിക്കും. ഗുണസങ്കീർത്തനം എല്ലാ ത്യാഗത്തിന്റെയും അറിവിന്റെയും ദാനത്തിന്റെയും മറ്റുള്ളവരുടെ ആത്യന്തിക പൂർണ്ണത, ഭഗവാന്റെ മഹത്വം ജപിക്കുക, ഭഗവാന്റെ മഹത്വം പറയുക, അല്ലെ? ബോധയന്ത പരസ്പരം എന്ന് പറഞ്ഞില്ലേ? കഥയന്തഷ്ടമാം നിത്യം തുഷ്യന്തി ചരമന്തിജ. ആ ഭഗവത് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അല്ലെ, പരസ്പരം അവര് ദീപ്തരാവും. തുഷ്യന്തി, അവര് സന്തോഷത്തിൽ ഇങ്ങനെ രമിക്കും എന്നാണ് ഭഗവാന്റെ കീർത്തനങ്ങള് ഒക്കെ, ലീലകളൊക്കെ പറഞ്ഞാല്. ജപം, മറ്റെല്ലാവർക്കും വ്യക്തിഗത നേട്ടവും കീർത്തനവും. ജപം നമ്മൾ ഉറക്കെ ചെയ്യുന്ന വേളയില് കേൾക്കുന്നവർക്ക് പോലും അത് ഗുണകരമാണ്, അല്ലേ? ഒരു മന്ത്രോ സ്തുതിഗീതോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം. അതേ മന്ത്രം ഉറക്കെ ചൊല്ലുന്നത് സങ്കീർത്തനം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉറക്കെ ചൊല്ലുക, അല്ലേ? അവനവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ഉച്ചരിക്കുമ്പോൾ ജപം. അതേ മന്ത്രം മറ്റുള്ളവർക്ക് കേൾക്കാൻ പാകത്തിൽ ഉച്ചരിക്കുമ്പോൾ അത് സങ്കീർത്തനാവും. മഹാമന്ത്രം ഉണ്ടല്ലോ, അത് ജപത്തിനാണെങ്കിലും സങ്കീർത്തനത്തിനാണെങ്കിലും രണ്ടിനും ഉപയോഗിക്കാം എന്നാണ്. ജപം നമ്മൾ ചെയ്യണത് എന്താ? നമ്മുടെ സ്വന്തം ഗുണത്തിന് വേണ്ടിയിട്ടാണ്. കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് കീർത്തനം ഉറക്കെ ചൊല്ലുമ്പോൾ അത് കേൾക്കുന്ന എല്ലാ ജീവികൾക്കും അതുകൊണ്ട് ഗുണം ഉണ്ടാവും. ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ മുക്തിയുടെയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും എന്ന് പത്മപുരാണം പറഞ്ഞിട്ടുണ്ട്. ഇനി സമർപ്പണത്തെ കുറിച്ച് ആരോ വായിക്കുക? സമർപ്പണം 104 പേജ്. ഹരേ കൃഷ്ണ. സമർപ്പണം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധത്തിൽ വിധേയത്വം കാണിക്കാം. 1. സംപ്രാർത്ഥനാത്മികം, തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന. 2. ദൈന്യവോധികം, പൂർണ്ണമായുള്ള സമർപ്പണം. 3. ലാലസാമയി, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഐന്ദ്രിയ സംതൃപ്തനമല്ല. ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെക്കുറിച്ച് ബോധവാനാകുന്നയാൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ ഇതിനാണ് ലാലസാമയി അഥവാ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നത്. ജീവാത്മാവ് പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും വെളിപാടിന്റെയും ഫലമായി ഭഗവാനുമായുള്ള തന്റെ ആദിമ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുമ്പോഴത്തെ സ്വരൂപസിദ്ധി എന്ന സാങ്കേതികാവസ്ഥയ്ക്കാണ് ലാലസാമയി ഘട്ടം എന്ന വിധേയത്വം. ഹരേ കൃഷ്ണ. എന്താ പറയണേ? ലാലസാം 3 ഘട്ടങ്ങളുണ്ട്. 3 വിധത്തില് ഭഗവാനോട് വിധേയത്വം നമുക്ക് കാണിക്കാം. 1, സ്വതന്ത്രമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. 2, പൂർണ്ണമായി സമർപ്പണം ചെയ്യുക, അല്ലെ, ശരണാഗതി ചെയ്യുക. 3-മത്തെയാണ് ലാലസാമയി എന്ന് പറയണത്. അത് സമ്പൂർണ്ണ ഘട്ടത്തെയാണ് നമ്മൾ ആഗ്രഹിക്കണത്, അല്ലെ? പരിപൂർണരാവണം നമുക്ക്. സമ്പൂർണ്ണ ഘട്ടത്തെ ആശ്രയിക്കുക എന്ന് പറയണത് ഇന്ദ്രിയ സംതൃപ്തി ഒന്നുമല്ല. ഭഗവാനുമായിട്ടുള്ള ഈ വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ചൊക്കെ ബോധവാനാവുക, അതിന്റെ ആദിമ നില മനസ്സിലാക്കുക, അതിലെ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുക. അതായത് നമ്മളൊക്കെ ഇപ്പോ ഭഗവാന്റെ അംശങ്ങളാണ് എന്നുള്ളത് നമ്മൾ പല ജന്മങ്ങളിലൂടെ കടന്നുപോയിട്ട് നമ്മുടെ ആ മൂല സ്വരൂപം നമ്മൾ മറന്നു പോയിരിക്കുന്നു. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. അതൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ട്, അല്ലെ?
അപ്പൊ അതൊക്കെ ഒരു ഒന്ന് പുനഃസ്ഥാപിക്കണം, അതായത് റീ എസ്റ്റാബ്ലിഷ് ചെയ്യണം നമ്മൾ. ഇപ്പോ കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ നമ്മൾ ഭഗവാനെ സങ്കല്പിക്കുക, എന്നിട്ട് ആരാധന ചെയ്യുക. ലാലസാമയി അല്ലെങ്കിൽ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഇച്ഛാരൂപം, പരിപൂർണതയിലേക്ക് പോകണം, എനിക്ക് ഭഗവാനെ കിട്ടണം എന്നുള്ള ആ ആഗ്രഹം, അതാണ്. അപ്പോൾ ഭഗവാനുമായുള്ള ആദിമ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പരിപൂർണ മോചനം സാധ്യമാവും. അതായത് ഈ ഭൗതികതയിൽ നിന്നൊക്കെ നമ്മൾ മോചിക്കപ്പെടും. അത് സ്വരൂപ സിദ്ധി എന്നുള്ള അവസ്ഥയാണ് അത്. അത് തന്നെയാണ് ഈ ലാലസാമയി എന്നുള്ള ഘട്ടം. വിധേയത്വം തന്നെയാണ്. ഭഗവാനാണ് എൻ്റെ സർവസ്വവും എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനായിക്കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുക. അത് തന്നെയാണ് ലാലസാമയി ഘട്ടം. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയ ഭാവത്തെ കുറിച്ചിട്ട് പത്മപുരാണത്തിൽ പറയുന്നത്, ഭഗവാനെ, കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായ ഒരു സ്നേഹമുണ്ട്, അതുപോലെ തിരിച്ചും അതിതീവ്രമായ ഈ സ്നേഹവികാരം ഉണ്ടാവും. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായി ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കുണ്ടാവണം. അല്ലെ, കാമുകന്മാരും കാമുകിമാരും തമ്മിലൊക്കെ ഗാഠമായിട്ടുള്ള സ്നേഹവികാരം ഉണ്ടാവും. പക്ഷെ ഞാനിപ്പോ എന്താ പ്രാർത്ഥിക്കണേ, എനിക്ക് അതേപോലെയുള്ള വികാരം എനിക്ക് അങ്ങയോട് ഉണ്ടാവണം, അങ്ങയോട് ഈ ആകർഷണം എനിക്ക് ഉണ്ടാവണേ എന്നാണ്. ഈ ഉദാഹരണം തികച്ചും അനുരൂപമാണ്. യുവതി യുവാക്കൾക്ക് എപ്പോഴും പരസ്പരം ഒരു ആകർഷണം ഉണ്ടാവുക സ്വാഭാവികമാണ്, അല്ലെ? ഇതിന് മറ്റാരുടെയും പരസ്പരം പരിചയപ്പെടുത്തലോ ഒന്നും ആവശ്യമില്ല. സ്വാഭാവികമായ രതി പ്രചോദനം കൊണ്ട് തന്നെ, വിശേഷാൽ പരിശീലനം ഒന്നുമില്ലാതെ ഇത്തരം ഒരു ആകർഷണം ഉണ്ടാവും. ഇത് ഭൗതികമായിട്ടുള്ള ഒരു ഉദാഹരണം മാത്രമാണ്. പക്ഷെ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുക? ഭഗവാനുമായിട്ട് ഇത്തരത്തിലുള്ള താനേ ഉണ്ടാകുന്ന ഒരു സ്നേഹബന്ധം. നമ്മുടെ ഉള്ളിലൊക്കെയും കൃഷ്ണപ്രേമമുണ്ട്, അല്ലെ? അതൊക്കെ മായ കൊണ്ടും ഗുണങ്ങളെ കൊണ്ടും ഒക്കെ മൂടിയിരിക്കുകയാണ്. നമ്മൾ അതൊക്കെ ഒന്ന് ഭഗവാനെ ആശ്രയിക്കുമ്പോൾ നമുക്ക് മായാതീതരാവാം, ഗുണാതീതരാവാം. അങ്ങനെ നമ്മൾ ആ കൃഷ്ണപ്രേമത്തിനെ അറിയും. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റെന്തെങ്കിലും കാരണമോ ഇതിന് ഇല്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണ് ഭഗവാനോടുള്ള ഈ സ്വാഭാവികമായിട്ടുള്ള ആകർഷണം എന്നാണ്. നാരദീയ പഞ്ചരാത്രത്തിലെ വിധേയത്വത്തെ കുറിച്ച് മറ്റൊരു പ്രസ്താവമുണ്ട്. ഭക്തൻ പറയാണ്, ഭഗവാനെ, താമരക്കണ്ണ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോടുകൂടി ഒരു ഭ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും? ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടാണ്. അങ്ങയെ കാണാത്ത അവസ്ഥയില് ഓരോ നിമിഷവും 12 സംവത്സരമായും ലോകം തന്നെ നിശൂന്യമായും തോന്നുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ് ചൈതന്യ മഹാപ്രഭു പറയാണ്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുക, അതാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടല്. ചിലവര് ഭഗവാനെ കണ്ടു കഴിയുമ്പോ വിഗ്രഹത്തിന് മുമ്പിൽ ഉറക്കെ കരയും, അല്ലെ? ഏതെങ്കിലും ഭാഗത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാവുക, അങ്ങനെയൊക്കെ വേണം. ഇതിനാണ് ലൗല്യം എന്ന് പറയാ. ഏറ്റവും മഹത്തായ സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഈ ലൗല്യത്തെ വളർത്തും എന്നുണ്ടെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാനുള്ള ടിക്കറ്റിന്റെ വില ഭൗതിക അടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ല. ലൗല്യം ലാലസാമയി, അതായത് അഭിലാഷവും ഔത്സുക്യവുമാണ് അവിടെ പ്രവേശിക്കാൻ നാം കൊടുക്കേണ്ട വില. അതൊരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെ? ലൗല്യം ലാലസാമയി എന്ന് പറഞ്ഞാൽ അഭിലാഷം, ആഗ്രഹം ഉണ്ടാവണം നമുക്ക് ഭഗവാനെ കിട്ടണം എന്നുള്ള, അതിനുള്ള ഉത്സുകത, അത് പ്രവർത്തിക്കാൻ തയ്യാറാവണം, അല്ലെ? അതിന് നമ്മൾ ഭക്തിയുത സേവനം നിരന്തരം ചെയ്യുക, എപ്പോഴും ഭഗവാനെ തന്നെ ഓർമ്മിക്കാൻ സാധിക്കുക. ലൗല്യം ലാലസാമയി അവിടെ 108ാമത്തെ പേജിലാണ് കേട്ടോ. അത് ക്വസ്റ്റ്യൻ ഉണ്ടോ? ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കണം. 108ാമത്തെ പേജില്. പിന്നെ ക്വസ്റ്റ്യനിലുണ്ടോ? അതിവിടെ 108ാമത്തെ പേജിൽ മാർക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളുണ്ട്. വിശേഷിച്ച് വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11ാം അധ്യായം. അതേപോലെ ഗൗതമീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്.
ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് സ്തുതികളുണ്ട് അല്ലെ. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മാഹാത്മ്യം സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ശ്രീമദ് ഭാഗവതത്തിലെ കുറച്ച് 2 or 3 സ്തുതികളെങ്കിലും പഠിക്കുക അല്ലെ. എന്നിട്ട് അത് ഭഗവാന്റെ മുമ്പില് നമ്മൾ സ്തുതിക്കുക. അത്രേ ചെയ്യണ്ടു. നമ്മള് സരളമാണ് അല്ലെ ഭക്തി മാർഗം എന്ന് പറഞ്ഞത്. ഇതുപോലെ പ്രസാദ ഭക്ഷണം ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുക, ചരണതീർത്ഥം കുടിക്കുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടുന്നു എന്ന് പത്മപുരാണം പറയാണ്. ഇപ്പൊ ഭഗവാന്റെ പ്രസാദവും കഴിക്കുക, ഭഗവാനെ അഭിഷേകം ചെയ്ത ആ തീർത്ഥം സേവിക്കുകയും ചെയ്യണത് 1000 യാഗം നടത്തുന്നതിന് തുല്യം ഫലാണ് എന്നാ പറയണേ. അപ്പോ നമ്മൾക്ക് യാഗം ചെയ്യാനൊന്നും ഇന്നത്തെ കാലത്ത് ആവില്ല അല്ലെ. പകരം നമ്മൾ ഇതൊക്കെ ചെയ്താൽ മതി. ചരണാമൃത പാനം, ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങി വാസനാദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമാക്കി തീർത്തിട്ടുള്ള ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി ഇങ്ങനെ വഴുതി വീഴുക. അത് ശേഖരിച്ചിട്ട് ആണ് നമ്മൾ ചരണാമൃതം കഴിക്കുന്നത്. ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവനോ യാഗം നടത്തിയിട്ടില്ലാത്തവനോ വേദം അഭ്യസിക്കാത്തവനോ ഒരിക്കലും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടില്ലാത്തവനോ പോലും, മറ്റു തരത്തിൽ പറഞ്ഞാൽ ഒരിക്കലും ഒരു തരത്തിലുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവര് പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ക്ഷേത്രത്തിൽ പോകുമ്പോ തീർത്ഥമൊക്കെ തരുന്നത് നമ്മൾ സേവിക്കുമ്പോ ഇത്രയ്ക്ക് മഹത്വം ഉണ്ടെന്നൊന്നും നമ്മൾ കണക്കാക്കിയിട്ടില്ല അല്ലെ. ഇപ്പോഴാ നമ്മൾ അറിയണത്. അതുപോലെ വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കല്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കളെ ഭക്തന്മാർ മണക്കും. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. എത്ര നല്ല ഉദാഹരണ കൊടുത്തിരിക്കണേ അല്ലെ. ഇപ്പൊ സർപ്പദംശമേറ്റവര് പച്ചമരുന്നുകൾ മണക്കാൻ കൊടുക്കും വൈദ്യര്. അപ്പോഴ് വിഷബാധ മാറി സുഖം പ്രാപിക്കും. അതേപോലെയാണ് നമ്മള് ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കളൊക്കെ മണക്കുമ്പോഴ് അല്ലെ എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും എന്നാണ്. പാപകർമ്മങ്ങളുടെ ഫലം മുഴുവനും കഴുകി കളയാത്തവന് ഒരിക്കലും യഥാർത്ഥ ഭക്തനാവാൻ പറ്റില്ല. ശുദ്ധനായ ഭക്തന് ഭഗവാന്റെ പരമാധീശത്വത്തെ കുറിച്ച് സംശയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അയാള് കൃഷ്ണാവബോധത്തിലും ഭക്തിയുത സേവനത്തിലും നിരന്തരം ഏർപ്പെടും എന്നാണ്. വിഗ്രഹസ്പർശം എന്നുള്ളത് ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം എന്നാണ്. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കൊന്നും സാധ്യാവില്ല. ഈ പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവൻ ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാവും. അങ്ങനെയുള്ളവർക്ക് സർവ്വ അഭീഷ്ടങ്ങളും കൈവരും. കേരളത്തിലൊന്നും അങ്ങനെ സ്പർശിക്കാൻ സമ്മതിക്കില്ല അല്ലെ വിഗ്രഹം. പക്ഷെ ഇവിടങ്ങളിലൊക്കെ നമുക്ക് തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യാനും അല്ലെ വിഗ്രഹത്തിനെ സ്പർശിക്കാനൊക്കെ സാധിക്കും. വിഗ്രഹ ദർശനം. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹപുരാണത്തിലുണ്ട്. ഒരു ഭക്തൻ പറയാണ്, വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കും. വെറും ഒരു സാധാരണക്കാരനാണെങ്കിലും കൂടെ വൃന്ദാവനത്തിൽ ചെന്ന് ജിജ്ഞാസയാൽ പ്രേരിതനായിട്ട് യാദൃച്ഛികമായിട്ടാണെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ, വിശേഷിച്ച് ഗോവിന്ദദേവന്റെ ക്ഷേത്രം ആധ്യാത്മിക മണ്ഡലത്തിൽ പ്രവേശം ലഭിച്ചിട്ടില്ലെങ്കിലും അയാൾ ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ എന്നാണ്. എന്താ ഓരോന്നിന്റെയും മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ തീർത്ഥയാത്രയൊക്കെ നടത്തുമ്പോ അല്ലെ പ്രത്യേക ഒരു അനുഭൂതി ആയിരിക്കും അല്ലെ. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നത് കാണുന്നതിന്റെ ഫലത്തെക്കുറിച്ച് സ്കന്ദപുരാണം പറയാണ്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും.
ബ്രഹ്മഹത്യാ പാപം പോലും അതോടെ നശിക്കും. നമ്മൾ പണ്ട് എന്താ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? ഭഗവാന്റെ ഉത്സവ വേളയിലൊക്കെ അല്ലേ ദീപാരാധനയൊക്കെ ദർശിക്കുമ്പോ ഭഗവാൻ പ്രത്യക്ഷാണ് അവിടെ എന്നാ പറയാ അല്ലെ. സന്തുഷ്ട മനസ്കനായിട്ട് ക്ഷേത്രത്തില് വിഗ്രഹ പൂജ കാണുന്നവന് പഞ്ചരാത്ര ഗ്രന്ഥത്തിൽ പറയുന്ന ക്രിയായോഗത്തിന്റെ ഫലം ലഭിക്കും എന്ന് അഗ്നിപുരാണം പറയുന്നുണ്ട്. ക്രിയായോഗം എന്നത് പ്രായോഗിക ഭക്തി സേവനാണ്. പ്രായോഗികമായിട്ടുള്ള ഭക്തി സേവനത്തിനെയാണ് ക്രിയായോഗം എന്ന്. പക്ഷെ അത് ദിവ്യയോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഈ പ്രക്രിയയിലൂടെ യോഗികള് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടും ക്രിയായോഗത്തിലൂടെ എന്നാണ്. അങ്ങനെ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. ഇപ്പൊ ജപത്തിന് മറ്റെല്ലാവർക്കും വ്യക്തിഗത നേട്ടങ്ങൾ ഉണ്ടാവും. സമർപ്പണം, ദൈന്യബോധിക, ഒരാളുടെ നിർഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ചുള്ള ഏറ്റുപറച്ചില്, ആരെയും തടഞ്ഞിട്ടില്ല അല്ലെ വിഗ്രഹത്തിനെ സ്പർശിക്കുന്നതിൽ നിന്ന്. പക്ഷെ ശുചിത്വത്തോടു കൂടിയേ ചെയ്യാം. ദൈവത്തെ കാണുക അല്ലെ. ദർശനം നടത്തുമ്പോ യമരാജനെ കാണേണ്ടി വരില്ല. സ്വർഗമെങ്കിലും കുറഞ്ഞത് ഉറപ്പാവും. ഭഗവാന്റെ ആരതിയും ആഘോഷവും. പണ്ട് ബ്രാഹ്മണനെ കൊല്ലുന്നതിൽ നിന്ന് ഒഴിവാക്കി അല്ലെ. ബ്രഹ്മഹത്യാ പാപം പോലും മാറും. കൃഷ്ണരാമൻ, വൈഷ്ണവർ, ജൂലൻ യാത്ര, ധോളിയാത്ര എന്നിവരുടെ ചണ്ടാലനെ കണ്ടാലും വിഷ്ണുവിന്റെ കൂട്ടാളിയായി കണക്കാക്കപ്പെടുന്നു. യോഗികൾ പോലും ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നത് ക്രിയായോഗം അല്ലെ. ക്രിയായോഗം വഴി. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ കിട്ടുന്നുണ്ടോ? കിട്ടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി. ആ കിട്ടുന്നുണ്ട് മാതാജി. ഏഴാമത്തെ ഇതില് 45-ാമത്തെ ഒന്ന് പറഞ്ഞുതരോ മാതാജി? ഏഴാമത്തെ അധ്യായത്തില് 45-ഓ? അതെ അതെ. ഏഴാമത്തേല് 45. സത്യസന്ധരുടെയും വ്യാജ ആത്മീയ ഗുരുക്കന്മാരുടെയും വ്യത്യസ്ത ലക്ഷണങ്ങൾ വിവരിക്കുക. ആത്മീയ ഗുരുവിന്റെ നില താഴെ പറയുന്നവയുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുക. ഏഴാമത്തെ ചാപ്റ്റർ എടുത്തിട്ട് നോക്കട്ടെ കേട്ടോ. ചാപ്റ്ററിൽ ഉണ്ടായിരുന്നോ? നോക്കിയിരുന്നോ? നോക്കി മാതാജി, കിട്ടുന്നില്ല. അതുപോലെ 12 ഇല്ലല്ലോ മാതാജി ക്വസ്റ്റ്യൻ. ഏതോ അത്രേ കിട്ടിയിട്ടുള്ളൂ മാതാജി. ടെമ്പിളിൽ നിന്ന് കിട്ടിയത് അങ്ങനെ തന്നെ ഞാൻ അയച്ചതാ. ഓക്കെ മാതാജി. അതെന്താന്നറിയില്ല. 45 ശിഷ്യന്മാര്. ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതായിരിക്കുന്നു ശിഷ്യന്റെ മനോഗതിയും ലക്ഷ്യവും. അതോടെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെയേറെ സഹായിക്കും. വേദങ്ങളും ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായ ഭക്തിവിശ്വാസങ്ങളുള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി തുടർന്ന് വിവരിക്കുന്നുണ്ട്. അതല്ലേ ഗുരുക്കന്മാരുടെ വ്യത്യസ്ത ലക്ഷണങ്ങള് അല്ലേ? ശിഷ്യനും കൃഷ്ണനും തമ്മിലുള്ള വിശദീകരിക്കാൻ പറഞ്ഞ ഈ പാരഗ്രാഫ് പറയാം. 78-ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് നോക്കൂ. അതാണോന്ന്? ലാസ്റ്റ് പാരഗ്രാഫ് ആണോ? എന്തിന്റെയും വ്യാജ ആത്മീയ ഗുരുക്കന്മാരുടെയും വ്യത്യസ്ത ലക്ഷണങ്ങൾ. അയ്യോ, മിഥ്യാചാരന്മാരെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. പറയൂ. ഹരേ കൃഷ്ണ. ആൻസർ കിയോ? ആൻസർ അല്ല,
ക്വസ്റ്റ്യൻ ആ ഇംഗ്ലീഷിലുണ്ടോ ക്വസ്റ്റ്യൻ? ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാ നമുക്ക് തരുന്നേ. ഇംഗ്ലീഷ് തന്നെയല്ലേ? ആ മനസ്സിലാവുന്ന അതെയോ? ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ചില വാക്കുകളൊക്കെ വേറെ വാക്കുകൾ ചോദിച്ചു നോക്കാം. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം തന്നായിരുന്നു. നാൽപ്പത്തഞ്ചാമത്തെ കിട്ടിയില്ല. ആത്മീയ ആചാര്യനിൽ നിന്നുള്ള ആത്മീയ ഗുരുവിലെ തികഞ്ഞ ഭക്തി ആദരങ്ങളോടെ ഉണ്ടല്ലോ. ഇവിടെ മാതാജി 78 അതില് പറയണ്ടല്ലോ. മാതാജി കിട്ടി. അതെ അതെ, ശിഷ്യൻ ഗുരുവിന് കൃഷ്ണ രൂപം. അതെ അതെ, അതാണ് ബാഹ്യരൂപത്തെ തന്നെ എല്ലാം ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതണം എന്നൊക്കെ ഉണ്ട് അതിലേട്ടോ. ഓക്കെ മാതാജി, ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ.